അസീസ് ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഒട്ടും ഓയിൽ ചേർക്കാതെ ഒരു ചിക്കൻ റെസിപ്പിയാണ്. നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ളതാണ് ചില്ലി ചിക്കൻ ആണെന്ന് ചെയ്യുന്നത്. പക്ഷേ ഞാൻ അതിൽ ഒട്ടും ഓയിൽ ചേർക്കുന്നില്ല. 10 മിനിറ്റ് കൊണ്ടാണ് ചെയ്യുന്നത്. 10-11 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. പെട്ടെന്ന് ചെയ്യാവുന്നതാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. 1/2 കിലോ ചിക്കൻ ചെറുതാക്കി മുറിച്ചതാണ്. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതാക്കി മുറിച്ചത്, അല്ലെങ്കിൽ ഒരു 8-10 അല്ലി ചെറുതാക്കി മുറിച്ച വെളുത്തുള്ളി. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇനി 5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്. റെഡ് ചില്ലി സോസാണ്. റെഡ് ചില്ലി വേണമെന്നില്ല, ഗ്രീൻ ചില്ലി ആയാലും കുഴപ്പമില്ല. 2 ടേബിൾ സ്പൂൺ. 2 ടേബിൾ സ്പൂൺ സോയ സോസ്. റെഡ് കളർ ഓപ്ഷനിലാണ്. പെർമിറ്റഡ് ഫുഡ് കളർ ചേർക്കുന്നവർ ഉപ്പ് നോക്കിയിട്ട് ചേർക്കണം, കാരണം സോയ സോസിലൊക്കെ ഉപ്പുള്ളതാണ്. ഇപ്പം നോക്കിയിട്ട് 1 ടേബിൾ സ്പൂൺ വിനീഗർ കൂടി ചേർക്കാണ്ട് അതും ചേർത്തു നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ ഒട്ടും ഓയിൽ ചേർക്കുന്നില്ല, വെള്ളം ചേർക്കുന്നില്ല. നമ്മൾ കഴുകി പിഴിഞ്ഞെടുത്തിട്ടുള്ള ചിക്കനാണ്. ഇനി അടച്ചു വെച്ച് മൈക്രോയിൽ ഹൈ പവറിൽ 8 മിനിറ്റ് കുക്ക് ചെയ്യാം. ഇത് നമുക്ക് സമയം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചാൽ നല്ലതാണ്. ആ സ്പൈസസ് ഒക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഇനി ഇത് ഓവനിൽ വെച്ചിട്ട് മൈക്രോ പ്രൂഫായിട്ടുള്ള പാത്രമാണ്. നമ്മൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് മൂടി വയ്ക്കുന്നത്. ഹൈ പവറിൽ 8 മിനിറ്റ് കൊടുക്കും. ഫംഗ്ഷൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ കൊടുത്ത 8 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതെടുക്കാം. നമ്മൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയതാണ്. എന്നാൽ പോലും നല്ല വെള്ളമെല്ലാം വന്നിട്ടുണ്ട്. ഇത് 1/2 കപ്പ് വെള്ളത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കലക്കാം. കട്ടയില്ലാതെ കലക്കുക. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യാം. തോന്നുന്നുണ്ട് അതിൽ വെള്ളം വന്നതാണ്. നമ്മൾ ഒട്ടും വെള്ളം ചേർത്തില്ല, പക്ഷെ ഇതിൽ വെള്ളം വന്നിട്ടുണ്ട്. ഇത് 1/2 കപ്പ് വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കലക്കിയതാണ്. ഇതിലേക്ക് ഇനി ഒരു 3/4 ടീസ്പൂൺ പഞ്ചസാര നന്നായിട്ട് ഇളക്കുക. കാപ്സിക്കം, സവാള കുറച്ച് വലിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് വെക്കുക, കാരണം ഇത് ഇനി കുറുകി കിട്ടുക വേണ്ട. അപ്പോൾ നമ്മൾ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ച് ഹൈ പവറിൽ 3 മിനിറ്റ് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചില്ലി ചിക്കൻ ഇനി ഒന്ന് കുറുകി കിട്ടുക മാത്രമാണ് വേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ സവാളയെല്ലാം അധികം ഒന്ന് കുക്കാവണ്ടല്ലോ ചില്ലി ചിക്കനിൽ, അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർത്തത്. ഇനി ഇത് ഹൈ പവറിൽ 3 മിനിറ്റ് കൊടുക്കാം. 3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. 3 മിനിറ്റ് കൊടുത്ത് നല്ല കുറുകിയ നല്ല ചില്ലി ചിക്കൻ. നമ്മൾ ഒരു ഡ്രോപ്പ് ഓയിൽ ഇതിൽ ചേർത്തിട്ടില്ല. നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ഓയിൽ ഒട്ടും ചേർക്കാതെ 10 മിനിറ്റിൽ ചില്ലി ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്, നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ളതാണ്. ഇപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല റെസിപ്പി. ഇതെൻ്റെ ഓൺലൈൻ കുക്കറി ക്ലാസ്സിൻ്റെ ആഡാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.